Hey, welcome back to my channel. Or typical ventilator എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, വെന്റിലേറ്റർ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ. നമ്മൾ ആർട്ടിഫിഷ്യൽ റെസ്പിറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് വെന്റിലേറ്റർ. അത് ഓപ്പൺ ആയിട്ടുള്ളൊരു വ്യൂ ആണിത്. ആൻഡ് അതിൻ്റെ പൊസിഷൻ സർക്യൂട്ട് അറ്റാച്ച്ഡ് ആയിട്ട് കാണാം. അതിൻ്റെ പവർ ബട്ടൺ അധികം മാനുഫാക്ചർ അനുസരിച്ച് ചിലപ്പോൾ ബാക്കിൽ വരാം, അതിൻ്റെ സൈഡിൽ വരാം. നമ്മൾ ഓൺ ആക്കുമ്പോൾ വരുന്ന ഇൻ്റർഫേസ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കറണ്ട് പേഷ്യൻ്റ് ആണോ ന്യൂ പേഷ്യൻ്റ് ആണോ എന്ന് ചോദിക്കേണ്ടത്. ഞാൻ ന്യൂ പേഷ്യൻ്റ് സെലക്ട് ചെയ്തു. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ എല്ലാം നമ്മൾ ആദ്യമേ സെറ്റ് ചെയ്യണം. പേഷ്യൻ്റ് ടൈപ്പ് അഡൽട്ട് ആണോ, പീഡിയാട്രിക് പേഷ്യൻ്റ് ആണോ, പേഷ്യൻ്റ് IP നമ്പർ എത്രയാണ്, ഫീമെയിൽ ആണോ മെയിൽ ആണോ, ഹൈറ്റ് എത്രയാണ്, വെയിറ്റ് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചില വെന്റിലേറ്റർ വെയിറ്റ് അനുസരിച്ചിട്ട് ഐഡിയലി വെയിറ്റ് സെറ്റ് ചെയ്ത് ടൈഡൽ വോളിയം സെറ്റ് ചെയ്ത് വരുന്നതൊക്കെ ഉണ്ട് നമ്മൾ വെയിറ്റ് കൊടുക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ 4 to 6 എന്നുള്ള രീതിക്ക് അതിനെ നമ്മൾ ഐഡിയൽ വെയിറ്റ് കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് കിട്ടുന്ന ടൈഡൽ വോളിയം സെറ്റ് ചെയ്യാം. ഐഡിയലി ഇറ്റ് ഈസ് 400 to 500 ml. ആൻഡ് ട്യൂബ് ചോദിക്കുന്നുണ്ട് ട്രക്യോസ്റ്റമി ആണോ പിന്നെ എൻഡോട്രക്കിയൽ ട്യൂബാണോ അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ട്യൂബിൻ്റെ ഡയമീറ്റർ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൺഫേം ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പ്രീ സെറ്റപ്പ് റെഡിയായി എന്ന് പറയാം. ഓക്കെ, അത് മാത്രമല്ല നമുക്ക് ഒരുപാട് പാരാമീറ്റേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ടൈഡൽ വോളിയം, FiO2, PEEP ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ടൈഡൽ വോളിയം ഓട്ടോ സെറ്റപ്പായിട്ട് വരുന്ന വെന്റിലേറ്റർ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദെൻ ഈ കാണുന്നത് സിസ്റ്റം ചെക്കപ്പാണ്. റൺ സിസ്റ്റം എങ്ങനെ ചെക്ക് ചെയ്യാം, അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് ടെസ്ലങ് ആണ്. നമ്മൾ പേഷ്യൻറ്റ് സർക്യൂട്ട് വെന്റിലേറ്ററായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് ഇൻസ്പിറേഷൻ എക്സ്പിറേഷൻ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ വല്ല ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ഒക്ലൂഡ് ചെയ്തിട്ട് നോക്കുന്നതാണ്. അത് കഴിഞ്ഞ് പാരാമീറ്റേഴ്സ് നിങ്ങൾക്ക് കാണാം. വാട്ട് ഈസ് FiO2, വാട്ട് ഈസ് ടൈഡൽ വോളിയം എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമ്മളെല്ലാം കൂടെ പറയുന്നത് നമ്മുടെ വീഡിയോ തീരില്ല കേട്ടോ. ദെൻ പീപ്പ് എല്ലാം സെറ്റ് ചെയ്യാം. പീപ്പ് ഐഡിയലി 5 ഒക്കെയാണ് സെറ്റ് ചെയ്യുന്നത്, 5 to 10. അപ്പോൾ ഒത്തിരി പീപ്പ് കൂടി പോയി കഴിഞ്ഞാൽ ദർ ഇസ് എ ചാൻസ് ഓഫ് ബാരോട്രോമ ആസ് വെൽ ആസ് പേഷ്യൻ്റെ കാർഡിയാക് ഔട്ട്പുട്ട് കുറയാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഇതാണ് വെന്റിലേറ്ററിൻ്റെ മോഡ്. ഒരുപാട് മോഡുണ്ട്. SIMV ഉണ്ട്, ദെൻ APRV, വോളിയം കൺട്രോൾ വെന്റിലേഷൻ, പ്രഷർ കൺട്രോൾ വെന്റിലേഷൻ, CPAP ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മോഡിനെ കുറിച്ചിട്ടും പാരാമീറ്റേഴ്സിനെ കുറിച്ചിട്ടും ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു പേഷ്യൻ്റ് വന്നാൽ ഫുൾ സപ്പോർട്ട് കൊടുക്കാം. വോളിയം കൺട്രോൾ വെന്റിലേഷനാണ് കൊടുക്കുന്നത്, അത് വെച്ച് സെറ്റ് ചെയ്യാം. ദെൻ എല്ലാ പാരാമീറ്റേഴ്സും സെറ്റ് ചെയ്യുക, കൺഫേം അടിക്കുക, ദെൻ വെന്റിലേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ദെൻ താങ്ക്സ് ഫോർ വാച്ചിങ്.